ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ലാസ്റ്റ് വീഡിയോ, പെരുന്നാൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചതാണ് ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്ന്, ഫോട്ടോസ് കണ്ടപ്പോഴൊക്കെ. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തത്. പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ക്ലാസ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയാൻ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത് മൂത്ത മോളുടെ ഹൈഫൻ്റെ ഡ്രസ്സാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു എല്ലാവർക്കും ഒരേപോലത്തതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ഈ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഇന്നത്തെ വീഡിയോ തന്നെ ഇതാക്കിയത്. അപ്പോൾ ഇത് നമ്മൾ കോളർ വെച്ച് ഫ്രണ്ട് ഓപ്പൺ ഒക്കെ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏതാണ് ഇത് മെറ്റീരിയൽ, എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽ ക്രേപ്പാണ്, മുക്കത്ത് ബട്ടൺ ഹൗസ് നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ആനിമൽ പ്രിൻ്റ് ഒരുപാട് വരുന്നുണ്ട്, പല പല വെറൈറ്റീസ് ആയിട്ട് വരുന്നുണ്ട്. അതിനിടയിൽ ചിലർ ചോദിച്ചിരുന്നു ഷർട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്തും ചെയ്യാമല്ലോ. ട്രാൻസ്പെറൻ്റ് അല്ല എന്നുള്ളതാണ്, അതുകൊണ്ട് എന്തും ചെയ്യാം. അപ്പോൾ ഇത് താഴെ വരെ ഓപ്പൺ ആയിട്ടാണ് ഫ്രണ്ട് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ ഓപ്പൺ ഇല്ല. സൈഡിൽ വേണമെങ്കിൽ നമുക്ക് പോക്കറ്റൊക്കെ കൊടുക്കാം കേട്ടോ. ചുരിദാർ ടോപ്പിനൊക്കെ ലൈൻ ടോപ്പിനൊക്കെ ചെയ്യണ മാതിരി ഓപ്പണൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ തുണീനെ ഫോൾഡാക്കി വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിന് കുറച്ച് എക്സ്ട്രാ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് തുണി കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് മേലെ എത്രത്തോളം വീതി കൊടുക്കുന്നുണ്ടോ അത്ര തന്നെ താഴേക്ക് നമ്മൾ വീതി വെക്കണം. എന്നിട്ട് ആ വീതിനെ പ്ലീറ്റ് ഇട്ട് ചുരുക്കിയിട്ട് ഈ ഒരു പീസ് ക്ലോത്ത്, ഈ കപ്പ് കൊടുക്കുന്നതിൽ കഫിലേക്ക് നമ്മളിതിനെ ചെറുതാക്കി ചുരുക്കിയെടുക്കുക ചെയ്യുക. ഈ കഫിന് നമ്മൾ ഉള്ളിൽ 2 എലാസ്റ്റിക് ആണ് കേട്ടോ. അത് വെച്ചാൽ നമ്മൾ എലാസ്റ്റിക് ത്രെഡിൻ്റെ കുറച്ചുകൂടി സൈസ് കൂടിയതാണ്. അതിങ്ങനെ ഒരു ലൂപ്പ് പോലെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൂടിയാണ് ബട്ടൺ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ കഫിൻ്റെത് ഞാൻ പിന്നെ ഇന്നലെ, അതായത് പള്ളിയിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ള എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ മക്കൾ ഡ്രസ്സ് കണ്ടിട്ടുള്ള അത് പറഞ്ഞാൽ പോരാ, ഞാൻ വീഡിയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ പോരാ, വീഡിയോ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ലൈറ്റ് കളർ ക്ലോത്തിൽ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇതിൽ തന്നെ കുറച്ച് പ്രയാസമാണ്, ഈ പ്രിൻ്റ് കൊണ്ട് തന്നെ കുറച്ച് പ്രയാസമാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കാണാൻ. നമ്മളിങ്ങനെ തുണീനെ 4 ഫോൾഡ് ആക്കിയിട്ട് വെച്ച് സ്റ്റിച്ച് കട്ട് ചെയ്യണ സമയത്ത് ഈ എൻഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് എക്സ്ട്രാ തുണി വേണം ഫ്രണ്ട് പീസിന്. ആ വെക്കുന്ന തുണീനെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഓപ്പൺ ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് നെക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴെ കഴിഞ്ഞ ശേഷം അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം നിർബന്ധമല്ല കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതിങ്ങനെ ഈ എത്ര ഭാഗം, അതായത് കോളറ് പിന്നെ നെക്കിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു 4 ഇഞ്ച് ഓപ്പൺ ആക്കി കൊടുത്ത് അവിടെ നിന്ന് താഴോട്ടേക്ക് ഈ എൻഡിലേക്ക് ഇങ്ങനെ തയ്ച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പീസിന് 2 പീസിനും നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന 2 ഇഞ്ചിനും മടക്കി തയ്ച്ച് കൊടുക്കണം. അപ്പം ആ ഭാഗം ഫോൾഡിങ് സൈഡ് ഉണ്ടാവും, അതിനെ ഇങ്ങനെ താഴെ വരെ ഓപ്പൺ ആക്കിയിട്ടും കൊടുക്കാം. എന്നിട്ട് താഴെ നിന്ന് മേലോട്ടേക്ക് 10 ഇഞ്ച് ഓപ്പൺ ആക്കിയിട്ട് അവിടെ വരെയാണ് ഞാൻ അതിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഓപ്പൺ ഭാഗങ്ങൾ 2നും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതായത് സെൻട്രൽ സ്റ്റിച്ച് വരും, മേലെയും താഴെ ഓപ്പൺ ആയിട്ട് വരും. മേലെ തീരെ ഓപ്പൺ ഇല്ലാതിരുന്ന തലയിലേക്ക് കൂടി ഇറക്കാൻ പറ്റില്ലല്ലോ. കോളറിൻ്റെ റൗണ്ട് മതിയാവില്ല നമുക്ക് തലയിലേക്ക് കൂടി ഇറങ്ങാനും. അപ്പോൾ സൈഡ് വേണമെങ്കിൽ പോക്കറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇതിൽ പിന്നെ ഞാൻ പോക്കറ്റ് വെച്ചിട്ടില്ല, നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. പിന്നെ രണ്ടാമത്തെ ആളുടേത് പലാസോ പാൻറ്റും ടോപ്പുമായിട്ടാണ് ചെയ്തിട്ട്. പലാസോ പാൻറ്റ് ഇതൊന്നും പണിയില്ല, നമ്മൾ പലാസോ പാൻറ്റ് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഒരു പീസ്, ഒരു കാല് പ്രിൻറ്റിലും ഒരു കാല് പ്ലെയിനിലും കട്ട് ചെയ്തു, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളവർക്കാണെങ്കിൽ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ആ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ടോപ്പ് പാർട്ടിന് കുറച്ച് പണിയെടുക്കണം കേട്ടോ. ഈ പീസസ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം ഇത് പറഞ്ഞ പോലെ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യുന്നതിൻ്റെ പോലെ പേപ്പറിൽ കട്ട് ചെയ്ത് കൊടുത്താൽ ബിഗിനേഴ്സിന്, അല്ലാതെ ചെയ്ത് ശീലമുള്ളവർക്കൊരു കുഴപ്പമില്ല.
നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് എടുക്കുന്നത് അതിനേക്കാളും അരയിഞ്ച് കൂട്ടിയെടുക്കുക. അരയിഞ്ച് കൂട്ടിയെടുക്കുന്നത് ഈ ഫ്രണ്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ക്ലോത്തും ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തുണീനെ നമുക്ക് എത്രയാണോ തുണിക്ക് ടോട്ടൽ വീതി വേണ്ടത് അതിൻ്റെ നേർപകുതി എടുക്കുക, പ്ലെയിന് നേർപകുതി എടുക്കുക പ്രിൻറ്റ്, എന്നിട്ട് അത് തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം നെക്കൊക്കെ കട്ട് ചെയ്താൽ മതി. ഈ നെക്കിന് നമ്മൾ പിന്നെ അധികം ഇറക്കം കൊടുത്തിട്ടില്ല. ഫ്രണ്ട് ഒരു 4 ഇഞ്ച്, താഴോട്ടേക്ക് ഒരു ഇഞ്ച് അത് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഇങ്ങനെ നീളത്തിലുള്ള ഒരു പീസ് ക്ലോത്ത് കൊണ്ട് ഇങ്ങനെ പൈപ്പിംഗ് പോലെ ചെയ്തിട്ട് അതിങ്ങനെ കെട്ടുമാക്കി കൊടുത്തിട്ടാണ് ഉള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ പ്ലെയിൻ ഭാഗത്ത് ബോഡി പാർട്ട് പ്ലെയിൻ ഉള്ളടുത്ത് പ്രിൻ്റ് സ്ലീവും കൊടുത്തു, ബോഡി പാർട്ട് പ്രിൻ്റ് ഉള്ളടുത്ത് പ്ലെയിൻ സ്ലീവും കൊടുത്തു. ഈ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് എലാസ്റ്റിക് ആണ് കൊടുത്തത്, 3/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്. അപ്പോൾ ആരോ ഒക്കെ ചോദിച്ചിരുന്ന എലാസ്റ്റിക് ഞാൻ എങ്ങനെ വെച്ചാലും റെഡി ആവുന്നില്ല, അതിനെന്താ ടെക്നിക്ക്, അത് നീറ്റായി നിൽക്കുന്നില്ല, പിരിഞ്ഞു പോകുന്നു. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ ഏത് എലാസ്റ്റിക്കാണോ കൊടുക്കുന്നത് ആ അളവിനേക്കാളും ഇത്തിരി ഒരു 4 ഇഞ്ചൊന്നും വേണ്ട, അതിൻ്റെയും പകുതി കൂട്ടിയിട്ട് മാത്രമേ അതിടാനുള്ള ഹോൾ ഉണ്ടാക്കാവൂ. ഈ ടോപ്പിൻ്റെ താഴെ ഭാഗം നമ്മൾ ആപ്പിൾ കട്ട് എന്ന് പറയും. അതായത് ആ ഒരു സ്ലിറ്റിൻ്റെ സൈഡ് ഭാഗം കുറേ ഹാഫ് റൗണ്ട് പോലെ ആക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. കണ്ടില്ല, ഇങ്ങനെ 4 ഫോൾഡ് ആക്കി വെച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അതിനാണ് ആപ്പിൾ കട്ട് എന്ന് പറയാം. ഈ ആപ്പിൾ കട്ട് കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം. ഒരേ സമയത്ത് 2 ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണ്ട. അത് ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് വരുന്നതാണ്. സ്ലിറ്റിൻ്റെ ഈ മടക്കി തയ്ക്കുന്നത് അംബ്രല സ്ലീവ് സ്കേർട്ടിനൊക്കെ ആദ്യം ഒരു 4 ഇഞ്ച് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ രണ്ടാമതും 4 ഇഞ്ച് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല വൃത്തിയിൽ സ്റ്റിച്ച് വരും. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ആ സൈഡ് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റിൽ നിൽക്കുക. ഇതിൻ്റെ ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ബ്ലാക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് വേണേൽ നിങ്ങൾക്ക് ഡബിൾ ആക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇതങ്ങനെയാണ് കുറച്ചും കൂടി ഭംഗി ഉണ്ടാകാൻ തോന്നി. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഈ ഒരു രൂപത്തിലാണ്. ഇതിന് പ്രിൻറ്റ് ഷോൾ ഇടാം, പ്ലെയിൻ ബ്ലാക്ക് ഇടാം, പ്ലെയിൻ ആ ഒരു യെല്ലോയിഷ്, അതായത് ആ ഒരു കളറുണ്ടല്ലോ, ബ്രൗണിഷ് ഇല്ലാത്ത ആ ഒരു കളറ്, ആ ടൈപ്പിൽ ഏത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ കുറച്ച് കയറിയിട്ടുള്ള നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഷോളും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ കഴുത്ത് കാണാതിരിക്കുന്ന രൂപത്തിലായതുകൊണ്ടാണ് 4 ഇഞ്ച് മാത്രം ഫ്രണ്ട് നെക്കിന് ഇറക്കം എടുത്തിട്ടുള്ളത്. ഇത് ഫൈഹ ബെന്നിൻ്റെ ഡ്രസ്സാണ്. ഇതാണ് എൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇതിന് നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടി. അല്ല, ഒരുപാട് ആളുകൾ പിന്നെ തയ്ച്ചരോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 3ാമത്തെ ആൾ ഫർഹൻ്റെത്. ഇത് ഓൾറെഡി ഉള്ള ഒരു പിന്നെ ടോപ്പിൻ്റെ കൂടെ വേണേൽ നമുക്ക് ചെയ്തിടാം കേട്ടോ. വെറും ഒരു കോട്ട് മാത്രമാണ് എക്സ്ട്രാ. പലരും അറ്റാച്ച്ഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ജാക്കറ്റ് പോലെ ഇടുന്ന ടൈപ്പിൽ ടൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ബോഡി ഫ്രോക്ക് അംബ്രല ആണ് ചെയ്തിട്ടുള്ളത്. അംബ്രല പർദ്ദ ക്ലോത്ത് കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ സിബാണ് കൊടുത്തിട്ടുള്ളത്. ഈ അംബ്രലയിൽ നല്ല ഷേപ്പിൽ നല്ല മെലിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ആകുമ്പോൾ നല്ല ഷേപ്പ് സിബ് കൊടുക്കുമ്പോൾ ഈ ബോഡി പാർട്ടിലേക്കും കൂടി ഇറങ്ങി നിൽക്കുന്ന രൂപത്തിൽ സിബ് കൊടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങി നിന്നോളൂ. നല്ല അംബ്രലയിൽ ഇങ്ങനത്തെ ഗൗൺ ചെയ്യുമ്പോൾ തടിയുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങിയിട്ടാണ് ഫീൽ ആവുക. ഇതിൻ്റെ കോട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല. ഇത് പിന്നെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, എന്തായാലും വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഞാൻ അധികം വൈകാതെ തന്നെ ഇതിൻ്റെ വീഡിയോ ചെയ്തിടാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ പിന്നെ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ഡ്രസ്സിന് ഫ്രണ്ടിലേക്ക് എക്സ്ട്രാ 2 ഇഞ്ച് നീട്ടിയിട്ടെന്ന് പറഞ്ഞല്ലോ. അത് അങ്ങനെയല്ല ചെയ്തത്. തന്നെ നേരെ ഓപ്പോസിറ്റ് അവിടുന്ന് കുറച്ച് 2 ഇഞ്ച് കട്ട് ചെയ്ത് കളയാണ് ചെയ്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ, കണ്ടാൽ നല്ലൊരു ലുക്കും കിട്ടുന്നുണ്ട്. ഇവിടെ 2 പീസ് പിന്നെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടി കൊടുത്തിട്ടാണ് നെക്കിന് നമ്മൾ പീസ് വെച്ചിട്ട് തയ്ച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കെട്ടാനുള്ള പീസ് അവിടെ വെച്ച് തയ്ച്ച് കൊടുത്തതിന് ശേഷം ചുറ്റിലും നെക്കിനുള്ള ആ പീസ് അങ്ങനെ വെച്ച് തയ്ച്ച് കൊടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് ഒരു 3/4 മീറ്റർ മാത്രം ക്ലോത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഈ ഒരു ഡ്രസ്സും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റ് ഹൻഫ ബന്നയുടെ. ഇത് ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. എ ലൈൻ
ടോപ്പ് നമ്മൾ കട്ട് ചെയ്യുന്ന അതേ സാധനം തന്നെ സെൻറ്ററിൽ ഒരു എലാസ്റ്റിക് കൊടുത്തു. സെൻറ്ററിൽ എന്ന് പറഞ്ഞാൽ യോക്ക് പാർട്ടിൽ ബോഡിയുടെ അരയുടെ ഭാഗത്ത് ഒരു എലാസ്റ്റിക് കൊടുത്തപ്പോൾ അതങ്ങോട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. ആ ഒതുങ്ങി നിൽക്കുമ്പോൾ ഡ്രസ്സിന് വേറെ തന്നെ ലുക്ക് കിട്ടും. ഇതിന് സ്ലീവ് ഞാൻ പഫ് സ്ലീവാണ് കൊടുത്തിട്ടത്, കണ്ടില്ലേ? ഈ പഫൊന്നും ഇതിൽ കാണാത്ത പ്രിൻ്റ് ഇങ്ങനത്തേതായിട്ടാണ്. താഴെ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ബലൂൺ സ്ലീവ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 3/4 ഇഞ്ച് എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. ചിലർക്ക് ചില ഭാഗങ്ങൾ മാത്രമേ ക്ലിയർ ആവാത്തിരിക്കും, ഏകദേശം സ്വന്തമായിട്ടൊക്കെ തയ്ക്കുന്ന ആളുകളായിരിക്കും. ഇതിന് താഴെ ഭാഗത്ത് നമ്മൾ ഫ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രിൽഡ് ഫ്രോക്കിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിൽ പറയുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അരേൻ്റെ ഭാഗത്ത് ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് മക്കളുടെ 4 ആളുടെയും ഡ്രസ്സ്. അധികം റേറ്റ് ഇല്ല കേട്ടോ ഈ ക്ലോത്തിന്. ക്രേപ്പ് അറിയാലോ, ഇപ്പോൾ ക്രേപ്പിൻ്റെ ഒരു ട്രെൻഡല്ലേ. അപ്പോൾ പല സ്ഥലത്തും പല റേറ്റാണ്. ചില സ്ഥലത്ത് 70, ചില സ്ഥലത്ത് 80. ഇതാണ് സിബുവിൻ്റെ ഹൻഫയുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. നല്ലൊരു രസമായിട്ട് തോന്നി. എളുപ്പത്തിൽ ഇട്ട് പോകാൻ, അലക്കി ഉണങ്ങാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ ഈ ക്രേപ്പ്. ബിഗിനേഴ്സിന് ക്രേപ്പ് എന്തായതാണെന്ന് മനസ്സിലാവാത്ത പ്രശ്നമൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് ഇട്ടിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഏതാണോ അതിന് നമ്മൾ പേരങ്ങോട്ട് പഠിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് ഡ്രസ്സ് മെറ്റീരിയൽസിനെ ആക്കാൻ പറ്റും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും.